ഇതെന്തോ അയച്ചു അയ്യോ എന്തോ അയച്ചു അതിനകത്ത് വരുന്ന ഇത് അയ്യോ എന്തോന്ന് ഇത് സാധനം അയ്യോ രണ്ടെണ്ണം കൂടെ എന്റെ ദേഹത്ത് നിന്ന് ചെള്ളിനെ കൊത്തി തിന്നുന്നതൊക്കെ കൊള്ളാം. എന്റെ ദേഹം നോവിക്കാതെ തിന്നണം കേട്ടാ. ചാടിക്കോടാ. എന്തുവാടാ ഈ കാണിക്കുന്നേ നീ? നല്ല പുല്ല് തിന്നട്ടെ. ഞാൻ വീഴും. തിന്നാൻ വല്ലതും ഉണ്ടോന്ന് നോക്കട്ടെ. ഇത് ഇവിടെ തുറന്നു വെച്ചിരുന്നത് തന്നെ അടയുന്നോ? എന്നെ കഷ്ടമായതെന്ന് നോക്കിയേ. ഒന്ന് വാടാ ചെറുക്ക ഇങ്ങോട്ട്. എവിടെ പോവാ? നമുക്ക് ഇച്ചിരി നടന്നിട്ട് വരാം. ഓ പിന്നെ ഈ മഞ്ഞത്ത് നടക്കാൻ എനിക്ക് ഭ്രാന്തല്ലയോ, തന്നെ അങ്ങ് പോയാ മതി.